ഗൈസ് അപ്പോൾ 15+ ക്യാമറ ഡീറ്റെയിൽസ് വീഡിയോ ഇട്ടതിൽ അവസാനം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ 4 മാസമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന 14 Pro Max ക്യാമറ റിവ്യൂ ആൻഡ് ഓവറോൾ റിവ്യൂ വേണമെന്നുള്ളൊരു കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എടുക്കാൻ നിൽക്കുന്നവർക്ക് ഒരു ഇൻഫർമേഷൻ വേണ്ടിയിട്ട് അത് വേണമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം കുറേ ആൾക്കാർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഗൈസ് ഇത്. ഈ കാണുന്ന 14 Pro Max ഞാൻ 4 മാസമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് തോന്നിയ പ്രശ്നങ്ങളും എനിക്ക് എന്തൊക്കെ ലാഭകരമായി എന്നുള്ള കാര്യങ്ങളും എല്ലാം കൂടിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 15+ അൾട്രാ വൈഡ് 4K 60 FPS റെക്കോർഡ്. ഞാൻ ഈ തൊട്ട് മുമ്പ് പറഞ്ഞ കാര്യമുണ്ടല്ലോ, അത് ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്തപ്പോൾ നമ്മുടെ 14 Pro Max അൾട്രാ വൈഡിലെ ആ ഒരു മൈക്ക് ക്വാളിറ്റിയും ഇതിൻ്റെ ഒരു മൈക്ക് ക്വാളിറ്റിയും കൂടെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഈ 14 Pro Max 15+ മൈക്ക് ക്വാളിറ്റിയാണ് കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നിയത്. മിക്കവാറും ഇതൊരു നല്ല സൈലൻറ്റ് പ്ലേസ് ആയതുകൊണ്ട് തോന്നിയതായിരിക്കും. 4 മാസത്തിന് ശേഷം ഇതാണ് എൻ്റെ 14 Pro Max ഗൈസ്. ഇത് നമ്മൾ ഓപ്പൺ ആക്കുന്ന സമയത്ത് പറയ പോലെ ലാഗും കാര്യങ്ങളും, 4 മാസത്തെ യൂസ് എന്ന് പറഞ്ഞാൽ റഫ് യൂസാണ് ഗൈസ്. അതായത് 4K 60 FPS 1080p 60 FPS അങ്ങനെ ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എഡിറ്റിങ്ങിന് വേണ്ടി ഞാൻ യൂസ് ചെയ്യണത് VN യൂസ് ചെയ്യും, അതുപോലെ തന്നെ ക്യാപ് കട്ട് യൂസ് ചെയ്യും. അപ്പോൾ ക്യാപ് കട്ട് എങ്ങനെ നിങ്ങൾക്ക് ഐഫോണിൽ ഡൗൺലോഡ് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. റീജിയനും കാര്യങ്ങളും പറഞ്ഞാൽ അത് റീൽസിലിട്ട നടക്കത്തില്ല, കാരണം അത് റീൽസിൽ 1 മിനിറ്റ് 30 സെക്കൻഡ് അല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതിന് കൂടുതൽ സമയം വേണമായതുകൊണ്ട് നമുക്ക് അതുകൊണ്ടൊരു വീഡിയോ ആയിട്ടാണ് ചെയ്യുക. അത് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇത് ഞാൻ ഇതിന് വേണ്ടി യൂസ് ചെയ്യുന്ന VPN ആണ്. ഇതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എൻ്റെ ഇൻസ്റ്റയിലേക്ക് ആയിരുന്നു നോക്കിയാൽ കാണാൻ പറ്റും. അപ്പം ഇതാണ് ഞാൻ എഡിറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസ്. പിന്നെ അപ്ലോഡ് ചെയ്യാനാണെങ്കിലും ഞാൻ യൂട്യൂബിൽ കൂടെ ഇതിൽ കൂടെ ഒരു 2 GB താഴെയുള്ള ഫയലൊക്കെ ആണെങ്കിൽ ഇതിൽ കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഒരു 2 GB മുകളിലുള്ള ഫയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ 1/2 മണിക്കൂർ വീഡിയോ ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു 5-6 GB മുകളിൽ വരും. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ നേരെ നമ്മുടെ ലാപ്പിൽ കോപ്പി ചെയ്തിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെയും റഫ് യൂസ് നടക്കുന്നുണ്ട്. പിന്നെ ബാറ്ററിയുടെ കാര്യം പറയാനാണെങ്കിൽ എനിക്ക് ബാറ്ററിയുടെ കാര്യത്തിലും വലിയ കുഴപ്പമൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. ഞാൻ ആഗ്ര ഒരു 10 ദിവസമൊക്കെ ഉള്ള വീഡിയോ ഫുള്ള് ഷൂട്ട് ചെയ്ത് ഇതിൽ തന്നെയാണ്. ഞാനിപ്പോൾ ട്രെയിനിൽ കയറി പോവുകയാണെങ്കിലും അല്ലെങ്കിൽ അവിടെ പോയിട്ടാണെങ്കിലും ബാറ്ററിയുടെ കാര്യത്തിൽ എനിക്ക് വലിയ ഷോക്കൊന്നും തോന്നിയിട്ടില്ല. ഈ യാത്ര ചെയ്ത സമയത്തൊക്കെ 1000 DTPയിലാണ് ഫുൾ റെക്കോർഡ് ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കും ബാറ്ററി കുറച്ചുകൂടെ നിന്നത്. എഡിറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും നല്ല ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, കാരണം 4K എഡിറ്റിങ്ങിനൊക്കെ ഇത് അങ്ങനെ എഡിറ്റിങ്ങിനൊന്നുള്ള സാധനമല്ല. പക്ഷേ നമ്മൾ ഇത്രയും പൈസ മുടക്കിയ സ്ഥിതിക്ക് നമുക്ക് വേറെ ട്രാവൽ ചെയ്യുന്ന സമയത്തായാലും എല്ലാം കൂടെ കൊണ്ടു നടക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഇതിന് വേണ്ടി ഇത്രയും പൈസ മുടക്കി ഇത് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പം എഡിറ്റിങ്ങിനെ പറ്റി പറയുകയാണെങ്കിലും എഡിറ്റ് ചെയ്യുന്ന സമയത്തും ഇച്ചിരി ഹീറ്റിംഗ് ഉണ്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ചാർജ് ചെയ്യുന്ന സമയത്താണെങ്കിൽ ഞാൻ ഹാർഡ് കേസാണ് യൂസ് ചെയ്യുന്നത്, നിൽക്കിൻ്റെ കേസാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് വേണേൽ പറഞ്ഞുതരാം. അപ്പം ആ കേസ് യൂസ് ചെയ്യുന്ന സമയത്താണെങ്കിലും ചാർജ് ചെയ്യുന്ന സമയത്ത് നല്ല ചൂടാവും, അതുകൊണ്ട് ഞാൻ ഒരു സ്പീക്കറിൻ്റെ ഒരു മറ്റേ ഹൈബ്രിഡ് കേസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുഴപ്പമില്ല, വലിയ ചൂടും കാര്യങ്ങളൊന്നും അങ്ങനെ വലുതായിട്ട് അടിക്കണമെന്നും ഇല്ല. അപ്പം ചാർജ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ ഊരി വയ്ക്കാറുണ്ട്. അപ്പം ഈ ഹാർഡ് കേസ് ഇട്ടിരുന്നാൽ അത് ഊരി വെക്കണത് ഭയങ്കര പാടായതുകൊണ്ടാണ് സോഫ്റ്റ് കേസ് വാങ്ങിച്ചത്. അത് തന്നെ നമുക്ക് ഇതിൻ്റെ ഡീമെറിറ്റ്സ് ആയിട്ട് എനിക്ക് തോന്നി. ഡീമെറിറ്റ്സ് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഒരു ആൻഡ്രോയിഡിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് ഉണ്ടായ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോസിലൊക്കെ ഞാൻ സ്വന്തമായിട്ട് തന്നെ ചെറിയ ട്രോളൊക്കെ ഇങ്ങനെ ആഡ് ചെയ്യുന്നുണ്ട്, കുറച്ച് BGM ട്രോളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് ഞാൻ യൂട്യൂബിൽ കയറുന്നു, ലിങ്ക് കോപ്പി ചെയ്യുന്നു, വിറ്റ്മേറ്റി കൊണ്ട് പേസ്റ്റ് ചെയ്യുന്നു, അത് ഡൗൺലോഡ് ചെയ്യുന്നു, കൊണ്ടുവയ്ക്കുന്നു. ഇതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, ടപ്പടപ്പന കാര്യങ്ങൾ നടക്കുമെന്ന് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്. പക്ഷേ ഇപ്പോഴേ ആ പരിപാടിയൊന്നും നടക്കില്ല. ഇതിൽ ഡൗൺലോഡ് ചെയ്യാനൊക്കെ ഭയങ്കര ശോകമാണ്. ഇതെടുത്ത് ലിങ്ക് ഫോർവേഡ് ചെയ്ത് ആൻഡ്രോയിഡ് ഫോർവേഡ് ചെയ്ത് അതിൽ ഡൗൺലോഡ് ചെയ്ത് ടെലഗ്രാം വഴി അയച്ച് എന്നിട്ട് സേവ് ചെയ്ത് അത് ഫയൽസിൽ കൊണ്ടുപോയി അതിൽ നിന്ന് എടുത്ത് എഡിറ്റിംഗ് ആപ്ലിക്കേഷനകത്ത് ഫോണിൽ കൂടെ ചെയ്യുമ്പോൾ പേസ്റ്റ് ചെയ്യാറാണ് പതിവ്. അതെനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇപ്പം ഒരു ആൻഡ്രോയിഡ് ഫോൺ ഇപ്പം S23 വീഡിയോ ക്വാളിറ്റിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണത് ഇട്ടിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ അതിൽ റെക്കോർഡ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് സെൻഡ് ചെയ്ത് വാങ്ങിക്കാനൊക്കെ എന്താ, നമ്മൾ X Android സെൻഡ് ചെയ്തെടുത്താലും അത് പിന്നെ എഡിറ്റിംഗ് ആപ്പിനകത്ത് കയറി ഫയൽസിൽ കയറി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പോൾ അത് മീഡിയ ഫുൾ അക്സസ് കിട്ടിയാൽ അത്രയും നല്ലതായിരുന്നു. പിന്നെ ഇപ്പം എൻ്റെ Spotify ഒക്കെ നമ്മൾ 6 പ്രാവശ്യം സ്കിപ്പ് ചെയ്താൽ പിന്നെ അത് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അതൊന്നും എൻ്റെ ഡെയിലി ലൈഫിൽ എനിക്ക് ഉപയോഗമുള്ള സാധനമല്ല. എനിക്ക് ഡെയിലി ലൈഫിൽ ഉപയോഗമുള്ളതെന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. എൻ്റെ മീൻസ് ഞാനതാണ് ഇതിന് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു എൻ്റെ ചാനലിന് വേണ്ടി ഒരു ഹൈ എൻഡ് സാധനം എടുക്കണമെന്ന് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ആ S22 Ultra ഇറങ്ങിയ സമയത്ത് ഞാനത് പോയി നോക്കിയായിരുന്നു. അപ്പോൾ അത് എടുക്കാത്തതെന്ന് വെച്ചാൽ ആ അന്നത്തെ ആ വോയിസ് അപ്ഡേറ്റിൽ ക്യാമറ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വിച്ച് ചെയ്യാൻ പറ്റില്ലായിരുന്നു. എൻ്റെ വീഡിയോസിലൊക്കെ എപ്പോഴും അൾട്രാ വൈഡ് 1X ഇങ്ങനെ ഞാൻ സ്വിച്ച് ചെയ്ത് വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ പോയ സമയത്ത് അത് നടക്കില്ലാത്തത് കൊണ്ടാണ് ഞാൻ അന്ന് അത് ഡ്രോപ്പ് ചെയ്തത്. പിന്നെ 13 Pro Max എടുക്കണമെന്നുണ്ടായിരുന്നു, അന്ന് ഫണ്ടൊന്നും ആയില്ല, എടുത്തില്ല. പിന്നെ അടുത്ത് 14 Pro Max ഇറങ്ങിയ സമയത്ത് S23 Ultra ഇറങ്ങിയ സമയത്തും എനിക്ക് ക്യാമറ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു എന്താ അത്, നിങ്ങൾക്കത് യൂസ് ചെയ്താലേ മനസ്സിലാവും എന്താണ് അതിൻ്റെ ബുദ്ധിമുട്ട് എന്നുള്ളത്. അങ്ങനെ നോക്കിയിട്ടാണ് 14 Pro Max. അത് പെട്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്ന് പറഞ്ഞാൽ നമ്മളിതാ ഇപ്പം അത്യാവശ്യം നമ്മൾ ഇപ്പോൾ ക്യാമറ എടുത്തിട്ട് ഇതാ വീഡിയോ ഓപ്പൺ ആക്കി അത്യാവശ്യം ഒരു റെക്കോർഡ് ചെയ്യണം. ഇതായി റെക്കോർഡ് ചെയ്തിട്ട് ഇതാ ഇവിടെ ടാപ്പ് ചെയ്യുമ്പം റെക്കോർഡായി കഴിഞ്ഞു, ഓട്ടോമാറ്റിക്കലി ഇത് റെക്കോർഡായി കഴിഞ്ഞു. അതേസമയം നമ്മൾ S23 Ultra എടുത്തിട്ട് നമ്മളിങ്ങനെ റെക്കോർഡ് ചെയ്തു, 2 സെക്കൻഡിൻ്റെ ഉള്ള വീഡിയോ ആയാൽ പോലും
നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് അത് ഒരു പ്രോസസ്സിങ് ടൈം എടുക്കും, അത് റെക്കോർഡ് സ്റ്റോപ്പ് ആവാനായിട്ടൊരു ടൈം എടുക്കും. നമ്മളൊരു 1.5 ലക്ഷം രൂപ കൊടുത്ത് എടുക്കുമ്പോൾ നമ്മൾ എന്തിനാണ് അത്രയും ടൈം ആ ഒരു പ്രോസസ്സിങ്ങിന് വേണ്ടി നമ്മൾ ടൈം മുടക്കുന്നത്? അപ്പം അതൊക്കെ ഒരു ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ക്യാമറയെ പറ്റി നോക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻ ഡീപ്പായിട്ടും ഇൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടാണ് ഈ സാധനം എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ക്യാമറ ഫീച്ചേഴ്സും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ ക്യാമറ ഓപ്പൺ ആക്കുക. ക്യാമറ ഓപ്പൺ ആകുമ്പോൾ നിങ്ങളിപ്പം കാണുന്നത് ടൈം ലാപ്സിലെ അൾട്രാവൈഡ് ടൈം ലാപ്സിൻ്റെ ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ കാണുന്നത് 1x ഒരു ടൈം ലാപ്സ് വീഡിയോ ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ കാണുന്നത് 2x ഒരു ടൈം ലാപ്സ് വീഡിയോ ആണ്. അതുപോലെ തന്നെ ഇപ്പം കാണുന്നത് 3x ഒരു ടൈം ലാപ്സ് വീഡിയോ ആണ്. 3x ടൈം ലാപ്സ് വീഡിയോ ഒക്കെ നല്ലപോലെ ഇങ്ങനെ ജെർക്കാവുന്നുണ്ട്. നമ്മളപ്പോൾ ടൈം ലാപ്സ് ഒന്നും അങ്ങനെ കൂടുതൽ യൂസ് ചെയ്യുന്നില്ലല്ലോ. അത് ജെർക്കായി എന്താണെന്ന് വെച്ചാൽ, ടൈം ലാപ്സ് എപ്പോഴും നമ്മൾ ഒരിടത്ത് കോൺസെൻട്രേറ്റ് നിൽക്കുന്ന സമയത്ത് റെക്കോർഡ് ചെയ്യുകയും ഹൈപ്പർ ലാപ്സ് നമ്മൾ എപ്പോഴും മൂവിങ്ങിൽ റെക്കോർഡ് ചെയ്യുന്നതായതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ടൊന്നും അല്ല ഇത് ടൈം ലാപ്സിൽ സ്റ്റെബിലൈസേഷൻ ഒന്നും ഇല്ല. അതിനി ആ ഫോൺ ആണെങ്കിലും അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇതിൽ ഹൈപ്പർ ലാപ്സ് കാര്യങ്ങളൊന്നും ഇല്ല, അതൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാൻ ടൈം ലാപ്സിലൊന്നും എടുക്കാതില്ല. അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടേജ് കാണിച്ചു തരാൻ വേണ്ടി മാത്രം എടുത്തതേ ഉള്ളൂ. അതൊരു ട്രാവൽ ചെയ്ത സമയത്ത് എടുത്ത് വെച്ചിരുന്നതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ വരുന്ന സമയത്ത് സ്ലോ മോഷൻ, ഇതാണ് നിങ്ങൾ കാണുന്ന അൾട്രാ വൈഡ് സ്ലോ മോഷൻ. അതുപോലെ തന്നെ ഇതാണ് നിങ്ങൾ കാണാൻ പോകുന്ന 1x സ്ലോ മോഷൻ. അതുപോലെ തന്നെ ഇതാണ് നിങ്ങൾ കാണാൻ പോകുന്ന 3x സ്ലോ മോഷൻ. ഇത് 1080p 120fps നിങ്ങൾ കണ്ടത്. ഇനി നിങ്ങൾ കാണാൻ പോകണമെന്ന് പറഞ്ഞാൽ 1080p 240fps സ്ലോ മോഷനാണ്. ഇത് അൾട്രാ വൈഡിലെ സ്ലോ മോഷൻ, ഇത് 1x സ്ലോ മോഷൻ, അതുപോലെ തന്നെ ഇത് 3x സ്ലോ മോഷൻ. അപ്പോൾ അതിനുശേഷം നമ്മൾ വരുമ്പോൾ നമുക്ക് സിനിമാറ്റിക് മോഡ് വരും. സിനിമാറ്റിക് മോഡെന്ന് പറയുമ്പോൾ 1x ഉണ്ട്, 3x ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് 4K 1080p 30 നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ 4K 30 ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുട്ടേജ് ഞാൻ ഇവിടെ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. സിനിമാറ്റിക്കിൽ 4K 30, ഇതാ ഈ ഒരു ഞാനിപ്പോൾ രണ്ട് കൈ ഉണ്ടെങ്കിൽ ഞാൻ ഫോക്കസ് ചെയ്യണത് എങ്ങനെയാണ് നിങ്ങൾ കാണണോ. ഞാൻ ഫോക്കസ് ചെയ്യണത് മൂക്ക് വെച്ചാണ് ഞാൻ ഫോക്കസ് ചെയ്യണത്. ഇങ്ങനെ ടാപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ഫോക്കസ് അതിലാവും. ഇതാ കണ്ടോ, നമ്മൾ മൂക്ക് വെച്ച് ടാപ്പ് ചെയ്യുമ്പോൾ നമുക്കവിടെ ഫോക്കസ് കിട്ടും. നമ്മളിങ്ങനെ റെക്കോർഡ് ചെയ്താൽ നമുക്ക് 4K 30fps സിനിമാറ്റിക്ക് 1x കിട്ടും. ആ ഫുട്ടേജ് ഞാനിവിടെ കൊടുത്തയക്കാം. അതേസമയം അതേ സാധനം തന്നെ നമുക്ക് 3x ഒന്ന് റെക്കോർഡ് ചെയ്ത് നോക്കാം. അതായത് ഇതാണ് 3x, നമുക്ക് അപ്രച്ച വിലയെ കൂട്ടാം. ഇപ്പോൾ രണ്ട് കയ്യിലും ഫോൺ ഇരിക്കുന്നതുകൊണ്ട് എനിക്കെല്ലാം പറഞ്ഞു തരാൻ പറ്റില്ല. ഇതാ ഇവിടെ കണ്ടോ, അതായത് നമുക്ക് അപ്രച്ചർക്ക് ഇവിടെയാണ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. നമ്മളിങ്ങനെ ജസ്റ്റ് ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ടാപ്പ് ചെയ്തിട്ട് റെക്കോർഡ് ചെയ്യുമ്പം നമുക്ക് 3x ക്യാമിൽ നമുക്ക് സിനിമാറ്റിക്ക് റെക്കോർഡ് ചെയ്യാം. ഇതാണ് 3x റെക്കോർഡ് ചെയ്യണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് ഈ സിനിമാറ്റിക്ക് വീഡിയോ എടുക്കാനും പോർട്രേറ്റ് ഫോട്ടോ എടുക്കാനും. നമുക്ക് എടുത്തതിന് ശേഷം തന്നെ ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഈ എഡിറ്റ് കൊടുത്തതിന് ശേഷം എഡിറ്റ് കൊടുത്തിട്ട് നമുക്ക് സിനിമാറ്റിക്ക് നമുക്ക് അപ്രച്ചർ വാല്യൂ ഇവിടെ ഉണ്ട്, 2.8 ആണ് ഇപ്പോൾ കിടക്കുന്നത്. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഹൈയിലിടാം, ലോയിലിടാം. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ ഫ്രെയിം നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്നത് അതുപോലെ നിങ്ങൾക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എടുത്തത് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം സിനിമാറ്റിക്ക് അത്രേ ഉള്ളൂ. ഇപ്പം എല്ലാ സീരീസും ഈ 14, 15 സീരീസ് എല്ലാം ഒരേപോലെ തന്നെ കാണാനൊക്കെ. അപ്പം 15 സീരീസിൽ എനിക്ക് കുറച്ചുകൂടെ പോർട്രേറ്റ് ക്ലാരിറ്റി തോന്നി ഫോട്ടോയ്ക്ക്. അത് ഞാൻ കാണിച്ചു തരാം. ഇത് വീഡിയോ 1080p 60, നിങ്ങളെൻ്റെ വ്ളോഗുകൾ മിക്കതും കാണണം ഇതിനകത്താണ്. ഞാനപ്പം അതുകൂടെ ഒന്ന് റെക്കോർഡ് ചെയ്ത് തരാം. 1080p 60, അതായത് നമ്മളവിടുത്തെ ഒരു അമ്പലമാണ് കേട്ടോ. എൻ്റെ കഴിഞ്ഞ 14+ കാര്യം പറഞ്ഞതിലും ഈ അമ്പലം തന്നെയായിരുന്നു. ഇവിടെ പറഞ്ഞത് എന്താ പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നല്ല സൈലൻസാണ്. സൈലൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് സൗണ്ട് കേൾക്കാൻ പറ്റും, എനിക്ക് ഓപ്പൺ ആയിട്ടല്ല സംസാരിക്കാൻ പറ്റും. ഇപ്പോൾ അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് ഒരു 1080p 60 ഞാൻ റെക്കോർഡ് ചെയ്ത് തരാം കേട്ടോ. ഞാൻ യൂസ് ചെയ്യണ കാര്യം മാത്രം ചെയ്ത് കാണിച്ചു തരാം. അതായത് 1080p 60 വിഷ്വലാണ്. ഇതൊരു തെറ്റിച്ചെടിയാണ് ഗൈസ്, നമ്മൾ തെറ്റിച്ചെടി എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്താണ് പറയണമെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇത് ദാ സ്റ്റോപ്പ് ചെയ്തു. അടുത്ത് ഇനി 4K 60, ഇത് അടുത്ത് 4K 60 നമുക്ക് വേറെ ചെടിയിലോട്ട് പോകാം. വേറെ ചെടി നമുക്ക് വേറെ അടുക്ക് കൂടിയ തെറ്റിയിലോട്ട് പോകാം ഗൈസ്. ഇത് 4K 60 എന്ന് പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ എടുക്കാം. ഇതാണ് ഗൈസ് 4K 60 1x എന്ന് പറഞ്ഞത്. അടുത്തതായിട്ട് ഫോട്ടോ മോഡാണ്. ഫോട്ടോ മോഡെന്ന് പറയുമ്പോൾ നമുക്ക് നോർമൽ ഫോട്ടോ, ഇതെന്ന് പറഞ്ഞാൽ നോർമൽ സാധാ 12 MB ഒരു ഫോട്ടോയാണ് ഞാനിപ്പോൾ ക്ലിക്ക് ചെയ്യുന്നത്. ഞാൻ 12 MB ഫോട്ടോ ഇതായി എടുക്കുന്നു. നമ്മൾ സൈസ് നോക്കുമ്പോൾ അതാ ഇവിടെ 12 MB കാണാൻ പറ്റും. അതേസമയം നമുക്കിത് 48 MB ആക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ റോ മാക്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഓണാക്കുന്ന സമയത്ത് എനിക്ക് റോയിൽ മാത്രം 48 MB മതി. അങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടേക്കുന്നത്. അതായത് ഗ്രേഡ് ചെയ്യാൻ മാത്രമായിട്ട് സെറ്റ് ചെയ്തിട്ടേക്കാണ് ഇത്. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഫോക്കസ് കൊടുക്കുക. ഫോക്കസ് കൊടുത്തിട്ട് നമ്മളിത് ഇങ്ങനെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പം നമുക്ക് ആ ഒരു സൗണ്ട് കേൾക്കാൻ പറ്റും. അതായത് റോയിൽ എടുത്താണെന്ന് നമുക്ക് നോക്കാതെ തന്നെ പറയാൻ പറ്റുന്നതാണ് ആ ഒരു സെറ്റപ്പ് എന്നുള്ളത്. ഇതാണ് ഇപ്പോൾ റോയിൽ എടുത്തത്, എനിക്ക് ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പം 48 MB കണ്ടോ, 48 MB ക്യാം. അപ്പം അതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ 60 MB ആണ് ആ ഫോട്ടോയുടെ സൈസ്. അത് അപ്രച്ച വാല്യൂ ഒക്കെ അങ്ങനെ മാറി നിന്നുകൊണ്ടാണ് അത്ര വന്നത്. കുറച്ചുകൂടെ ക്ലോസ് പോയാൽ കറക്റ്റ് 90 MB വരും. ഇതെന്ന് പറഞ്ഞാൽ 1.4 MB ഉള്ളൂ, 12 MB എടുത്തത്. അപ്പോൾ അതാണ് ഇതിൻ്റെ വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ. അടുത്ത് നമുക്ക്
നേരെ 3x and 2x ഒക്കെ എടുത്താൽ ഇങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും. ഇതൊന്നും കാണണ്ടല്ലോ, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയാമെന്നുള്ളതുകൊണ്ടാണ്. കാരണം ഏകദേശം ഒരു വർഷത്തോളം ഫോണായി ഇറങ്ങിയിട്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാത്തത്. അപ്പോൾ യൂസർ എക്സ്പീരിയൻസ് മാത്രം കാണിച്ചു തരാം. അത്ര പക്ക ഫാസ്റ്റ് കാര്യങ്ങളാണ് ഇതിപ്പോൾ നമ്മൾ എടുത്തതെന്ന് 12 MB തന്നെയാണ്. പിന്നെ വേറൊരു കേസ്, നമ്മളെ 1x മാത്രമേ ഈ 48 MB കിട്ടത്തുള്ളൂ. അതാണ് വേറൊരു കാര്യം. നമുക്ക് 1x നമ്മൾ സൂം ചെയ്താലും സൂം ചെയ്യാതിരുന്നാലും ഒന്നുമല്ല, ഈ 1x മര്യാദയ്ക്ക് എടുക്കുമോ നിങ്ങൾക്ക് 48 MB കിട്ടും. അതാണ് ഇതിൻ്റെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ. പിന്നെ പോർട്രേറ്റ്, പോർട്രേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് പോർട്രേറ്റ് ഞാൻ 3x ഫോട്ടോ എടുക്കുന്നതാണ്. എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ പോർട്രേറ്റ് ഫോട്ടോ എന്ന് പറഞ്ഞാൽ അവരൊക്കെ മരിക്കും. നമ്മൾ പോർട്രേറ്റ് എടുക്കാനാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇതെടുക്കുക. ഇവിടെ നിന്ന് 3x ആവശ്യമില്ല, ജസ്റ്റ് 2x ആവശ്യമില്ല, അത് ക്രോപ്പ് ചെയ്യണമാണ്. 1x ക്രോപ്പ് ചെയ്ത് കയറണമാണ്. 3x ആകുമ്പോൾ വേറൊരു നമ്മുടെ 3x ക്യാമറയിലോട്ട് പോകണതാണത് കേട്ടോ. അപ്പം മറ്റേ അതേസമയം 15 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ 1x തന്നെ അവന്മാർ 1, 2, 3 എല്ലാം സൂമിന് സൂമൗട്ടും കാര്യങ്ങളും നടക്കും. ഇതിൽ അങ്ങനെ സൂമിന് സൂമൗട്ടൊന്നും നടക്കത്തില്ല. നമുക്ക് ഇതാ വേണേൽ കാണിച്ചുതരാം. ഇവിടെ ഇവിടെ നോക്കിക്കണം, സൂമിന് ചെയ്താൽ നമുക്ക് 3 പോകും, സൂമൗട്ട് ചെയ്താൽ 1, 2 പോകും, 1 പോകും, അങ്ങനെയുള്ളൂ. അല്ലാതെ മറ്റേ സൂമിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞത്. പക്ഷേ ആ സൂമും കൂടെ ഇതിൽ വന്നിരുന്നെങ്കിൽ, അടുത്ത അപ്ഡേഷനിൽ വന്നിരുന്നെങ്കിൽ എനിക്ക് നല്ലതെന്ന് തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഫോട്ടോ എടുക്കാൻ നിർത്തി ഞാൻ ഇങ്ങനെ നിന്നിട്ട് അവന്മാരൊരിടത്ത് സെറ്റ് ചെയ്ത് നിർത്തിയിട്ട് ഞാൻ ബാക്കിലോട്ടും ഫ്രണ്ടിലോട്ടും പോകാറാണ് പതിവ്. അതേസമയം ഇതിൽ സൂമിന് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരിടത്ത് തന്നെ നിന്നിട്ട് സൂം ചെയ്താൽ മതി. അപ്പോൾ അവിടെ കിടിലൊരു ഫ്രെയിം ഉണ്ട് കേട്ടോ, ഞാൻ അതുകൂടെ കാണിച്ചു തരാം. അപ്പോൾ അത് പോർട്രേറ്റ് അത്രേ ഉള്ളൂ, 1x 2x 3x. അപ്പോൾ അതിൻ്റെ ഈ എടുത്ത ഫോട്ടോസൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ പറഞ്ഞാൽ പാനോരമ, പാനോരമ ഇപ്പോൾ ഈ അമ്പലം എന്താ ഇത്രയല്ലേ കിട്ടുള്ളൂ നമുക്ക്. ഇപ്പോൾ ഈ അമ്പലം നമുക്ക് ഫുള്ള് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ പനോരമയിൽ നമ്മളത് ഇങ്ങനെ വെച്ചിട്ട് അവിടെ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ ക്ലിക്ക് ചെയ്യണം. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു അൾട്രാ വൈഡ് ഫോട്ടോ കിട്ടും. ഞാൻ അത് റൊട്ടേഷൻ ഇട്ട് കാണിച്ചു തരാം. അതായത് കണ്ട അമ്പലത്തിൻ്റെ ഒരു അടിപൊളി ഫോട്ടോ ഈ ഫോട്ടോ. ഇതാണ് പനോരമയിലെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഫുള്ള് കിട്ടും. അതേസമയം നമ്മൾക്ക് അല്ലാതെ അൾട്രാ വൈഡിലെടുത്താൽ എത്ര കിട്ടും, അൾട്രാ വൈഡിലെടുത്താൽ അത് ഇത്രയാണ് കിട്ടണത്, മനസ്സിലായി. അപ്പോൾ നമ്മൾ ഫുള്ളൊരു വൈഡായിട്ട് നമുക്ക് ആ ഒരു ഫോട്ടോ കിട്ടും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ക്യാമറ ഫീച്ചേഴ്സ്. ഇത് ഒരു വർഷം മുമ്പ് ഇറങ്ങിയതായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ടപ്പ് ടപ്പനെ പറഞ്ഞു വന്നത്. അപ്പം എൻ്റെ ഉപയോഗത്തിന് ഇപ്പോഴും 4 മാസം കഴിഞ്ഞ് ഡീപ്പ് യൂസിന് എന്താ കണ്ട നിൽക്കണ ഫാസ്റ്റ് കണ്ട. അപ്പോൾ ഇത് ഒരു വർഷം കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതൊരു ആൻഡ്രോയിഡ് ഫോണാണ് എന്നുണ്ടെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് മരിക്കും. മീൻസ് ആൻഡ്രോയിഡ് യൂസ് ചെയ്തിട്ടുള്ള ഒരു ഇത് വെച്ച് പറയണേണ്, ഒരു വർഷമൊക്കെ കഴിയണ സമയത്ത് ഇത് ചെറുതായിട്ടൊന്ന് ലാഗായി തുടങ്ങും. അപ്പോൾ നമ്മൾ ഇത്രയും പൈസ മുടക്കി എടുത്തിട്ട് അങ്ങനെ ഒരു ലാഗ് വരേണ്ട ആവശ്യമില്ല. നമ്മൾ മലയാളികൾ എങ്ങനെ പോയാലും 2.5 വർഷം 3 വർഷം ഉപയോഗിക്കും, എല്ലാത്തിനും ഒരു ലൈഫുണ്ട്. പക്ഷേ ഇത്രയും പൈസ മുടക്കുമ്പോൾ നമ്മൾ അത് നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പം എന്താ ഹീറ്റ് ആവണുണ്ട്, ഹീറ്റ് ആവണമെന്ന് പറഞ്ഞാൽ ഇത്രയും ഈ വെയിലത്ത് നിന്ന് റെക്കോർഡ് ചെയ്യണമെന്നാണ്. സൂര്യൻ ഡയറക്റ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് 15+ ആ 15+ ഉള്ള ഹീറ്റിംഗ് എത്രയാണോ അത് തന്നെ ഇപ്പോഴത്തെ 14 Pro Max. അതാണ് ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോ പറഞ്ഞത്. രണ്ടും ഹീറ്റിങ്ങിന് വലിയ വിഷയമൊന്നുമില്ല, നമ്മൾ എത്ര റഫ് യൂസ് ആക്കുന്നുണ്ടോ അത്രയും ഹീറ്റിംഗാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ. പിന്നെ 15 Pro എടുക്കണോ 14 Pro Max എടുക്കണോ എന്ന് ചോദിക്കുന്നവരടുത്ത് നിങ്ങൾക്ക് ഒരു ബെറ്റർ ബാറ്ററി ബാക്കപ്പ് കൂടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 14 Pro Max എടുക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ഞാൻ ഇത്രയും, അതായത് ഇത്രയും റെക്കോർഡ് ചെയ്ത്, ഇത്രയും എഡിറ്റ് ചെയ്ത്, ഇതിൽ തന്നെ അപ്ലോഡ് ചെയ്ത്, കൂട്ടുകാരന്മാർക്കെല്ലാം ഫോട്ടോ എടുത്ത്, അവന്മാർക്ക് ടെലഗ്രാം ചെയ്ത്, അല്ലെങ്കിൽ വാട്സപ്പിൽ ഇപ്പം ഡോക്യുമെൻ്റ് അയക്കാൻ പറ്റും, അങ്ങനെ ചെയ്ത് എല്ലാം ചെയ്തിട്ടും ഇത് പെർഫെക്റ്റാണ്. ഞാൻ ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ലെവലിലാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്. അപ്പോഴും ഇതിപ്പോഴും പക്കയായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 15 Pro Max ഒന്നും ആവശ്യമില്ല. 15 Pro Max ഒരേ ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ വല്ലോ നിങ്ങൾ അത്ര കിടിലായിട്ട് ഗ്രേഡിങ് ചെയ്യുന്നു അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ഇതുവഴി കണക്ട് ചെയ്ത്, എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് കണക്ട് ചെയ്ത് നിങ്ങൾക്കൊരു പ്രോഗ്രസ് സാധനം എടുക്കാൻ പറ്റും. അപ്പം ഇത് ആരും സിനിമ എടാ ഇതില്ലെന്നോ ആരും സിനിമയെന്ന് എടുക്കുള്ളൂ. ഇപ്പോൾ ഐഫോണിൻ്റെ ഈവൻറ്റ്, ആപ്പിളിൻ്റെ ഈവൻറ്റ് വരെ ഐഫോണിലാണ് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ആ 1.5 ലക്ഷം രൂപയുള്ള ഫോണിൽ ഷൂട്ട് ചെയ്യണമെങ്കിൽ 15 ലക്ഷം രൂപയുള്ള സാധനം വേറെ വേണം. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അല്ലാതെ ഒരു പ്രാക്ടിക്കലായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പരിപാടി, ഈ സിനിമ ഷൂട്ടിംഗ് ആണെന്നതിൽ നടക്കുകയുള്ളൂ. ഒരു പിന്നെ പയ്യന്മാരൊക്കെ ഷോർട്ട് ഫിലിമൊക്കെ എടുക്കണമെങ്കിൽ അടിപൊളിയായിരിക്കും. ഇപ്പം ഞാൻ വ്ളോഗെല്ലാം ഇതിലെടുക്കുന്നുണ്ട്. എനിക്ക് ഇപ്പം ഞാൻ ചെറിയ ചെറിയ എവിടെയെങ്കിലും ട്രാവൽ ചെയ്ത് പോകണമെങ്കിൽ അവിടുത്തെ വിഷ്വൽസൊക്കെ ഇങ്ങനെ 1 മിനിറ്റിൻ്റെ വീഡിയോയൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനൊക്കെ സാധനം പൊളിയാണ്. അപ്പോൾ 15 Pro Max എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം ആദ്യമായിട്ട് നിങ്ങൾ ഒരു ഐഫോണിലോട്ട് പോകണമെങ്കിൽ നിങ്ങൾ വയ്ക്കോ, നിങ്ങൾ 1.5 ലക്ഷം രൂപ എടുത്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ദുബായിൽ നിന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ പോയി എടുക്കണമായിരിക്കും നല്ലത്. ദുബായിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് അറേഞ്ച് ചെയ്ത് അവിടെ മറ്റേ ജപ്പാൻ സാധനമൊക്കെ കിട്ടും. ഞാൻ ഇത് തന്നെ അന്ന് ഫണ്ട് ആവാത്തത് കൊണ്ട് മാത്രമാണ് ഇവിടെ നിന്ന് എടുക്കേണ്ടി വന്നത്. അന്ന് ഞാൻ 1.5 ലക്ഷം രൂപ ഇത് ഇവിടെ കിടന്നപ്പോൾ അത് 1 രൂപയ്ക്കോ 1.25 എന്തോ ഞാൻ ജപ്പാൻ സാധനം അവിടെ വിളിച്ച് സെറ്റ് ചെയ്തതായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളെ ഫ്രണ്ട്സോ ഫാമിലി ആരെങ്കിലും പറഞ്ഞാൽ ഇൻ്റർനാഷണൽ വാറൻറ്റി ഉണ്ട്, അപ്ഡേഷൻ എല്ലാം പക്കയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ഇത് വാങ്ങിക്കാന്നുള്ളേ ഉള്ളൂ പുറത്തുനിന്ന്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങിക്കുന്നത് ഭയങ്കര എക്സ്പെൻസ് ആണ്. അപ്പോൾ 15 Pro എടുക്കണമെന്നുള്ളൊരു നിങ്ങൾ 14 Pro Max എടുക്കണമായിരിക്കും ബെറ്റർ.
അതേസമയം 15 പ്രോ മാക്സ് എടുക്കണമെന്നുള്ളവർക്ക് അങ്ങോട്ട് പോകാം. പക്ഷേ അതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു രണ്ട് വർഷം ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിച്ച് അത് കഴിയുമ്പോൾ അതുണ്ടാക്കുന്ന ലാഗും, അല്ലെങ്കിൽ ഇപ്പോൾ ഈ റെക്കോർഡ് ചെയ്യണ സമയത്ത് സ്റ്റോപ്പ് ചെയ്യണ സമയത്ത് ഉണ്ടാവുന്ന പ്രോസസ്സിങ് ടൈമും, ഇതെല്ലാം പക്കയായിട്ടൊരു സാധനം വന്നാൽ ഞാൻ മാറും അതിലോട്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ആൾക്കാർ ഐഫോൺ 13 അല്ലെങ്കിൽ 12 ആണെങ്കിലും നോക്കിക്കൊണ്ടിരിക്കാൻ ആൾക്കാരുണ്ട്. ബട്ട് നിങ്ങൾ ആരെങ്കിലും ഇപ്പം S21 അൾട്ര എടുക്കാൻ നിൽക്കുന്നതിനെ അറിയാമോ ഇപ്പോഴേ? അല്ലെങ്കിൽ S21 എടുക്കണം എന്ന് പറയുന്ന ആൾക്കാരുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോൾ ആ ഒരു റേഞ്ചിൽ, ഇപ്പോൾ ഐഫോണിൻ്റെ കൂടെ ആ ഒരു റേഞ്ചിൽ ഇറങ്ങിയ സാധനം ഇപ്പോൾ ആരെങ്കിലും എടുക്കാൻ നിൽക്കുന്നുണ്ടോ? എന്തെന്ന് പറഞ്ഞാൽ ആൻഡ്രോയിഡ് എന്ന് പറയുന്ന സാധനം അതാത് വർഷം എന്ത് വേണമോ അത് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ്. അത് കുറ്റം പറയണല്ലേ. കഴിഞ്ഞ വർഷം ഇറങ്ങിയ പ്രോസസ്സർ അത് കഴിഞ്ഞ വർഷത്തേക്ക് വേണ്ടി അവർ ഇറക്കി. ആൻഡ്രോയിഡിലാണെങ്കിൽ എപ്പോഴും അപ്ഡേഷൻ വരും, ആപ്ലിക്കേഷനല്ല അപ്ഡേഷൻ വരും, എപ്പോഴും അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഓരോ തവണ അപ്ഡേഷൻ വരുമ്പോഴും ഇപ്പോഴേ സാധനത്തിൽ അത് ലാഗ് ആക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോഴെന്ത് വേണമോ അതാണ് ആൻഡ്രോയിഡ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പം S23 Ultra അടുത്ത വർഷം ഇറങ്ങിയ ആൾക്കാർ S23 Ultra എടുക്കാൻ നിൽക്കുന്നത് കുറവായിരിക്കും. ഇപ്പോൾ S22 Ultra ആരെങ്കിലും ഇപ്പോൾ എടുക്കുന്നുണ്ട്? എൻ്റെ അറിവിൽ ഇപ്പോൾ ആരും എൻ്റെ അടുത്ത് ചോദിക്കില്ല ചേട്ടാ S22 Ultra അത് എടുത്താൽ കൊള്ളാമോ എന്ന് ആരും എൻ്റെ അടുത്ത് ചോദിക്കില്ല. ഇപ്പം iPhone 13 വേണമോ അല്ലെങ്കിൽ S23 വേണമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് കാര്യങ്ങൾ നോക്കുമ്പോൾ, അതായത് പൈസ വലുതായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനില്ലാത്ത ആൾക്കാരെടുത്താണ് പറയണം, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് നോക്കുമ്പോൾ ഇത് ഫാർ ബെറ്ററാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഒന്നുമില്ല. വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, അതൊക്കെയാണ് നിങ്ങളുടെ ആവശ്യമാണ്. അതൊക്കെയാണ് നിങ്ങളുടെ ജോലി. ഇനി നിങ്ങൾ ഇതെടുത്തോ, അല്ലാതെ നിങ്ങൾക്ക് മോഡ് ആപ്ലിക്കേഷൻ വേണം, നിങ്ങൾക്ക് ക്രാക്ക് സാധനം വേണം, ഗെയിമിൽ തന്നെ ക്രാക്ക് ഗെയിമൊക്കെ കളിക്കണം, നിങ്ങൾക്കൊരു ഗുഡ് എക്സ്പീരിയൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആൻഡ്രോയിഡിൽ അങ്ങനത്തെ സാധനങ്ങളെടുത്തു. പക്ഷേ നിങ്ങളൊരു 1.5 വർഷം കഴിയുമ്പോൾ അതൊക്കെ മാറ്റിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിനുള്ള ഫണ്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ പോവുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ ജോലി നടക്കുന്നുണ്ടെങ്കിൽ ഈ സാധനം ബെറ്ററാണ്. അപ്പോൾ ഇപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് 15 Plus സാധനം പൊളിയാണ്, ബാറ്ററിയൊക്കെ പക്കയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ വേറെ കാര്യങ്ങളൊന്നും പറയില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഫോണിൻ്റെ ക്യാമറ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, നമുക്ക് ചെയ്യാം. ഞാനെപ്പോഴും പ്രിഫർ ചെയ്യണത് ഒരു ബെറ്റർ ക്യാമറ, ബെറ്റർ പ്രോസസ്സർ സാധനങ്ങളാണ്. അപ്പം അങ്ങനെ വേണമെന്നുള്ളവർ പറയുക, നമുക്ക് ആ വീഡിയോ ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ഡു സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. ഇപ്പം വീഡിയോ ഇത് ലെങ്ത് ആയിരിക്കും, കാരണം അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ ഇത്ര ലെങ്ത് വരൂടെ. അപ്പോൾ അത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏതെങ്കിലും ഫോണിൻ്റെ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. S23 Ultra നമ്മൾ ഉടനെ ചെയ്യുന്നതാണ് ക്യാമറ ഡീറ്റെയിൽസ്. അതിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ കുറേ സാധനങ്ങളുണ്ട്, അത് അരമണിക്കൂറിലും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ അതിൽ ഡു സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. അപ്പം ടാറ്റാ.